ഒണൈൻഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ കനത്ത മഴയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് 24 മണിക്കൂറിനകം ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമാകുമെന്നാണ് പ്രവചനം. ഇതുകൂടാതെ അടുത്ത 23-ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപം കൊള്ളുമെന്നും മുന്നറിയിപ്പുണ്ട്. ദില്ലി കൂടാതെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ, പശ്ചിമ ബംഗാൾ, അസം എന്നിവിടങ്ങളിൽ കനത്ത മഴയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയെന്നാണ് പ്രവചനം. ദില്ലിയിലും സമീപ ജില്ലകളായ ഗാസിയാബാദ്, നോയിഡ എന്നിവിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ഇന്ന് പുലർച്ചെയോടെയാണ് കനത്ത മഴ ആരംഭിച്ചത്. പെട്ടെന്നുണ്ടായ മഴ അന്തരീക്ഷ താപനില കുറയാൻ കാരണമായിട്ടുണ്ട്. ദിവസങ്ങളായി കൊടും ചൂടിൽ ബുദ്ധിമുട്ടുന്ന പ്രദേശവാസികൾക്ക് ഇത് ആശ്വാസം പകർന്നിരിക്കുകയാണ്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, കർണാടക, കേരളം എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ പ്രവചനമുണ്ട്. അതിനിടെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ രാജമല പെട്ടിമുടിയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തു. പെട്ടിമുടിയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി പുഴയിൽ നടത്തിയ തിരച്ചിലിലാണ് 9 വയസ്സുകാരന്റെ മൃതദേഹം കിട്ടിയത്. ഇതോടെ മരണം 62ആയി. ലയങ്ങൾക്ക് മുകളിലെ മണ്ണ് നീക്കിയുള്ള പരിശോധനയും തുടരുകയാണ്. മണ്ണിനടിയിൽ അകപ്പെട്ടവരെ കണ്ടെത്താൻ പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് തിരച്ചിൽ. അപകടത്തിലകപ്പെട്ട 8 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അതേസമയം പെട്ടിമുടി അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് തമിഴ്നാട് സർക്കാർ 3 ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളവർക്ക് 1 ലക്ഷം സഹായധനം നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി ഫോണിൽ സംസാരിച്ച് സ്ഥിതി വിലയിരുത്തി. കൂടുതൽ വാർത്തകൾക്കായി ഒണൈൻഡിയ മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.